ഒരു മുറൈ വന്ന് പാത്തായ തോം തോം തോം. ആഹാ ഒരു മുറൈ വന്ന് പാത്തായ തോം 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 തരികിടതോം. ആഹാ ഒരു മുറൈ വന്ന് പാത്തായ നിന്മനം തുള്ളു മഴ കാണോ ഹോ ഹോ ഹോ. അല്ലോ പഠിച്ചോനെ, ഇതെന്താണ് കഥ? ഈ പെണ്ണിന് പിരാന്തായോ? ദിൻ തരികിടതോം. ഹേ നീയോ? അതെ ഞാൻ തന്നെ. ശരിക്കും ഇവിടെ ഇപ്പൊ എന്താ നടക്കണത്? നിനക്ക് പിരാന്തായോ? അത് പിന്നെ ഞാൻ വെറുതെ. എനിക്ക് നന്നായിട്ട് പാട്ട് പാടാൻ കഴിവുണ്ടല്ലോ. ആ കഴിവിനെയൊക്കെ ഞാനൊന്ന് പുറത്തെടുത്തതാ. ഹേ പാട്ട് പാടാനുള്ള കഴിവോ? ആ കഴിവാണ് ഇപ്പൊ ഇവിടെ ഞാൻ കണ്ടത്. അതെ അതെ, എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? ഹോ അവളുടെ ഒരു അണിഞ്ഞ പാട്ട്. അവളുടെ പാട്ട് കേട്ടാൽ പശു കാടി വെള്ളം പോലും കുടിക്കില്ല. ദേവസ്മാനെ, വെറുതെ എൻ്റെ പാട്ടിനെ നീ കുറ്റം പറയരുത് കേട്ടോ. എനിക്ക് നന്നായിട്ട് പാട്ട് പാടാൻ കഴിവുള്ളതാണ്. എടി ബെടുക്കൂസേ, അങ്ങനെ ആർക്കെങ്കിലും പാട്ട് പാടാൻ കഴിവുണ്ടെങ്കിലേ അവൻ ഇങ്ങനെ സ്വയം പൊന്തില്ല. നീയേ SP ആണ്, SP. SP-യോ? അതപ്പോഴാണ് ഞാൻ SP ആയത്. SP ഒക്കെ ആവാൻ ഒരുപാട് പഠിക്കണ്ടേ? ഹോ ആ SP-യുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നീയേ സ്വയം പൊന്തിയാ, സ്വയം പൊന്തി. അതിന്റെ ഷോർട്ട് ഫോം ആണ് SP. ഹോ അങ്ങനെ നിന്നെ കളിയാക്കിയതാണല്ലേ. ഞാൻ SP ആണെങ്കിൽ നീ KP അല്ലടാ, KP. KP-യോ? അതെന്താണ് ഈ KP? നിനക്കറിയില്ലേ KP എന്താണെന്ന്? KP എന്ന് വെച്ചാലേ കിടക്കേ പാത്തി. പിങ്കി മോളെ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. അപ്പൊ നീ എന്നെ ദേഷ്യം പിടിപ്പിച്ചതോ? ഞാനേ നിനക്ക് പാട്ട് പാടാൻ കഴിവില്ലാത്തത് കൊണ്ട് പറഞ്ഞതാണ്. നീ ഇപ്പൊ ഇവിടെ പാട്ട് പാടുന്നത് കണ്ടിട്ട് ഞാൻ തന്നെ പേടിച്ചു പോയി. ആഹാ, അപ്പോ എനിക്ക് നല്ലൊരു പാട്ടറിയാം. അത് ഞാൻ നിനക്ക് ഇപ്പൊ പാടിത്തരാം കേട്ടോ. പായി പാത്തി പായി മടക്കി കിടക്കേ പാത്തി കിടക്ക മടക്കി. ഈ പാട്ടേ നിനക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്തതാണ്. നിന്നെക്കുറിച്ചുള്ള പാട്ടാണിത്. ഓ എനിക്കെന്റെ ദേഷ്യം മരുത്ത് കയറുന്നു. ഇവിടെ എങ്ങാൻ ഒരു മട്ടലുണ്ടായിരുന്നെങ്കിൽ നിന്റെ തല ഞാൻ തല്ലി പൊളിച്ചേനെ. ആഹാ വാടാ വാ, എന്റെ തല തല്ലി പൊളിക്കാൻ നീ ഇങ്ങോട്ട് വന്നാലും മതി. ഇനി മേലാൽ നീ ഇങ്ങനത്തെ പാട്ട് പാടിയാൽ നിന്റെ തലയല്ല നിന്റെ മൂക്ക് ഞാൻ ഇടിച്ച് പരത്തും. ആഹാ പാടും, ഞാൻ ഇനിയും പാടും. പായി പാത്തി പായി മടക്കി കിടക്കേ പാത്തി കിടക്ക മടക്കി. ആഹാ അത്രക്കായോ? എന്നാ ഇതാ പിടിച്ചോ. പെൺകുട്ടികളായാലേ ഇത്രക്ക് അഹങ്കാരം പാടില്ല. അവളുടെ ഒരു പായി പാത്തി പായി മടക്കല്. ഇനി മേലാലേ എന്നോട് കളിക്കാൻ വരരുത് നീ. നോക്കിക്കോടാ, നിന്നെ ഞാൻ മമ്മിയോട് പറഞ്ഞു കൊടുക്കും. ഹാ വേഗം ചെന്ന് പറഞ്ഞു കൊടുക്ക്. വേണമെങ്കിൽ ഒരു ഫ്ലൈറ്റും പിടിച്ചങ്ങ് പോവോ. എനിക്ക് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്. നോക്കിക്കോ, എന്തായാലും ഞാൻ നിന്നെ പറഞ്ഞു കൊടുക്കും. ഹോ അത് തന്നെയല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്. വേഗം ചെന്നങ്ങ് പറഞ്ഞു കൊടുക്ക്. കിട്ടിയിട്ടുണ്ടെങ്കിലേ കണക്കായിപ്പോയി. എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും. അവളുടെ വിചാരം വലിയ ശ്രേയാ ഘോഷലാണെന്നാ, ശ്രേയാ ഘോഷല്. നീ പോയിട്ട് നിന്റെ മമ്മിയോട് പറഞ്ഞു കൊടുത്താലേ നിനക്ക് തന്നെയാ ചീത്ത കിട്ടുക. കാരണം നീ എന്നെ കളിയാക്കിയത് കൊണ്ടാണ് ഞാൻ നിന്നെ ഇടിച്ചത്. ഇനിയും എന്നെ കളിയാക്കിയാൽ ഇനിയും നിനക്ക് ഇടി കിട്ടും. അതുകൊണ്ട് എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ചിട്ട് കളിച്ചോ നീ. അയ്യോ എന്റെ മൂക്ക്. വെറുതെ അവന്റെ കയ്യിൽ നിന്നും ഇടി ഇരന്നു വാങ്ങി. മൂക്കാണെങ്കിൽ നന്നായിട്ട് വേദനിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ അവൻ പറഞ്ഞതുപോലെ ഇതും കൊണ്ട് വീട്ടിൽ ചെന്ന മമ്മിയുടെ കയ്യിൽ നിന്നും നല്ലോണം തല്ലുകൊള്ളും. ഒന്നും ആരോടും മിണ്ടാതിരിക്കുന്നതാണ് ബുദ്ധി. എന്നാലും എന്റെ മൂക്ക് ഒന്നും വേണ്ടായിരുന്നു.